ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ടെക്നോളജി ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ പറയാനുള്ളത്, ഈ ഒരു മാർച്ചിൽ തന്നെയായിരിക്കും ആപ്പിളിൻ്റെ പുതിയൊരു ഇവൻറ്റ് ലോഞ്ച് ചെയ്യാൻ പോകാൻ 2022. അതുകൊണ്ട് തന്നെ പുതിയൊരു സ്മാർട്ട് ഫോൺ, അതായത് ഐഫോണിൻ്റെ SE എന്തായാലും ഈ ഒരു വർഷം ഉണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. റഷ്യയുടെ മേൽ പിന്നെയും നല്ല രീതിയിൽ തന്നെ അതായത് കുറേ സാധനമൊക്കെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ എപ്പിക്സ് ഗെയിംസും അവരുടെ ആക്ടിവിഷൻ ബ്ലിറ്റ്സ്ഡ് ആൻഡ് എപ്പിക്സ് ഗെയിംസും അവിടെ സെല് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അടുത്തൊരു ടെക്നോളജി ന്യൂസ് പറയാനുള്ളത്, റെഡിറ്റിൽ വരുന്ന പോസ്റ്റിനെ അനലൈസ് ചെയ്തുകൊണ്ട് ആ ഒരു പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ മെൻ്റൽ ഡിസോർഡർ കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു AI മോഡൽ ഇപ്പോൾ നിർമ്മിച്ചിരിക്കുകയാണ്, അതായത് ഉണ്ടാക്കിയിരിക്കുകയാണെന്ന് പറയാൻ പറ്റും. GTA 5 ഇനി PS5 അതുപോലെ തന്നെ എക്സ്ബോക്സ് സീരീസിലും ഇനി വരാൻ പോവാണ്. മാർച്ച് 15 അത് GTA 5 അവിടെ ലോഞ്ച് ചെയ്യുന്നത്.